രാമ ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാൻ ഉണ്ടായിരുന്നില്ല, എന്നുണ്ട്. അതെയോ? ഹരേ കൃഷ്ണ. ഇനി ഒന്ന് രണ്ട് പേരൊക്കെ പരീക്ഷ എഴുതാത്തവരുണ്ട് തോന്നണു അല്ലേ? ആണോ? അറിയില്ല. പ്രിയ മാതാജിയോ അല്ലേ? എനിക്ക് എഴുതാൻ സാധിച്ചില്ലായിരുന്നു. ആ, മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ പരീക്ഷ കഴിഞ്ഞിരുന്നു. അപ്പോഴത്തേക്ക് കഴിഞ്ഞായിരുന്നു. 8:30 ബാച്ചിന്റെയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കേറാൻ പറ്റിയില്ലായിരുന്നു. അപ്പൊ നമ്മൾക്ക് മരണം എങ്ങനെ ഓസ്പീഷ്യസ് ആക്കാം എന്ന് പറഞ്ഞു തന്നു ഭഗവാൻ അല്ലേ? മരണസമയത്ത് എന്തിനെയാണോ സ്മരിക്കണത് അതേ ഭാവം നമുക്ക് അല്ലേ? ഭഗവാനെ സ്മരിച്ചാൽ നമുക്ക് ഭഗവാന്റെ ഭാവം കിട്ടും. അപ്പൊ നമ്മൾ അതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്യുക അല്ലെ? പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. അക്ഷരബ്രഹ്മം അതിനെയൊക്കെ വിശദമായിട്ട് പറഞ്ഞു. ക്രമമുക്തിയിലേക്ക് ഒരാളെ നയിക്കുന്നത് അല്ലെ? അതിനെക്കുറിച്ചുള്ള അറിവ്, ബ്രഹ്മത്തെക്കുറിച്ചുള്ള അറിവ് ഒന്നോ രണ്ട് തവണ പറഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല. അത് കാരണം ഭഗവാൻ ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ജ്ഞാന വിജ്ഞാനങ്ങൾ തന്നെ ഒന്നുകൂടെ വിവരിക്കുകയാണ് ഈ രാജവിദ്യ രാജഗുഹ്യം എന്നുള്ള 9-ാം അധ്യായത്തിലൂടെ. ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ പൂർണ്ണമായിട്ടുള്ള ബ്രഹ്മപ്രാപ്തിക്ക് ഉപകരിക്കും ഈ അറിവ്. അതിനാലെ പറയാണ്, ഇപ്പൊ ഇതിനെ വിദ്യകളുടെ രാജാവ് എന്നാ പറയാ. അർഹതയുള്ളവർക്ക് മാത്രമേ ഇത് ഉപദേശിക്കാൻ പറ്റുള്ളൂ, അവർക്കേ ഗ്രഹിക്കാനും സാധിക്കുള്ളൂ. രാജഗുഹ്യം ഭഗവത്ഗീതയിലെ മഹനീയമായിട്ടുള്ള ഒരു അധ്യായം തന്നെയാണ് ഇത്. 3 നിലവാരത്തിലുള്ള രഹസ്യങ്ങളുണ്ട് നമുക്കറിയാം അല്ലെ? ഭഗവത്ഗീതയിലെ അറിവ് 3 രഹസ്യ വിഭാഗങ്ങളിൽ പെടും. എന്താണ്? ഒന്ന് രഹസ്യം, പിന്നെ രഹസ്യതരം, പിന്നെ രഹസ്യതമമായിട്ടുള്ള അറിവുകള്. അതാ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ഭഗവാന്റെ യോഗശക്തിയെ കുറിച്ചും ഭഗവാനെ ആരാധിക്കുന്നത് എങ്ങനെയെന്നും ഒക്കെ ഈ അധ്യായത്തില് നമ്മൾക്ക് പറഞ്ഞു തരും ഭഗവാൻ. ഭഗവത് പ്രാപ്തിക്കായിട്ട് എളുപ്പത്തിലുള്ള 4 കാര്യങ്ങൾ, 4 കാര്യം ചെയ്താൽ മതി, നമ്മള് ഭഗവത് പ്രാപ്തി ഉണ്ടാവും. അതും ഈ അധ്യായത്തിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. പോകാം 9-ാമത്തെ അധ്യായത്തിലേക്ക്. രാജവിദ്യ രാജഗുഹ്യ യോഗം. 1-ാമത്തെ ശ്ലോകം ഭഗവാനാണ് പറയുന്നത്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. അധ്യായം 9 5 വിഭാഗങ്ങളാണ്.
1 മുതൽ 3 വരെയുള്ള ശ്ലോകങ്ങളിലെ കൃഷ്ണകഥാശ്രവണം യോഗ്യതകളും അയോഗ്യതകളും, 4 മുതൽ 10 വരെ ശ്ലോകങ്ങൾ ഐശ്വര്യജ്ഞാനം, ഭൗതിക ലോകവുമായുള്ള കൃഷ്ണന്റെ അചിന്ത്യ ഭേദാഭേദ ബന്ധം, 11 മുതൽ 15 വരെ ആരാധിക്കാത്തവരും ആരാധിക്കുന്നവരും, 16 മുതൽ 25 വരെ ആരാധനയുടെ പരമോന്നത വസ്തുവാണ് കൃഷ്ണൻ, 26 മുതൽ 34 വരെ കൃഷ്ണനെ നേരിട്ട് ആരാധിക്കുന്നതിന്റെ മഹത്വമാണ് പറഞ്ഞു തരുന്നത്. ഇപ്പൊ ഒന്നാമത്തെ വിഭാഗം അസൂയയില്ലായ്മ ഒരാളെ കൃഷ്ണനെ കുറിച്ചുള്ള രഹസ്യമായ അറിവ് കേൾക്കാൻ അനുവദിക്കുന്നു. അവിശ്വാസം ഒരാളെ ജനനത്തിനും മരണത്തിനും പ്രേരിപ്പിക്കുന്നു എന്ന് പറയാണ്. ശ്രീ ഭഗവാനുവാച ഇദം തു തേ ഗുഹ്യതമം പ്രവക്ഷ്യാമ്യനസൂയവേ ജ്ഞാനം വിജ്ഞാനസഹിതം യജ്ഞാത്വാ മോക്ഷ്യസേ അശുഭാത്. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാവും. അപ്പൊ ഈ അറിവ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ ഭൗതിക ക്ലേശങ്ങളിൽ നിന്നൊക്കെ മുക്തനാവും എന്നാ പറയണത്. ഇപ്പൊ കർമ്മവാസനയിൽ നിന്നൊക്കെ മോചിപ്പിക്കുന്ന അറിവ് ഞാൻ നിനക്ക് പറഞ്ഞു തരാം അർജുന എന്ന് ഭഗവാൻ പറയാണ്. അതീവ രഹസ്യമായതാണ് അല്ലെ. മറ്റെന്തൊക്കെ പഠിച്ചാലും നമ്മൾക്ക് യാതനകളൊന്നും കുറയില്ല, ദുഃഖം മാത്രമേ ഉണ്ടാവുള്ളൂ. ബാക്കി ഭൗതികമായ അറിവ് കൊണ്ടൊക്കെ ചിലപ്പോ ഉപജീവന മാർഗത്തിനൊക്കെ അത് മതിയാവും, സന്തോഷത്തിന് അത് മാത്രം പോരാ അല്ലെ. ഏതൊന്നറിഞ്ഞാല് പിന്നെ ദുഃഖം ഉണ്ടാവില്ലയോ, അതിനെ ഞാൻ പറഞ്ഞു തരാം. ദുഃഖത്തെ അകറ്റാനാവാത്ത അറിവ് കൊണ്ട് കാര്യമുണ്ടോ? അത് ഭഗവാൻ പറഞ്ഞു തരാം എന്നാണ്. ഇപ്പൊ നമ്മൾ ആത്മാവാണ് എന്നുള്ളത് ഗുഹ്യമായിട്ടുള്ള അറിവാണ്. നാം ഭഗവത് അംശമാണ് എന്നുള്ളത് ഗുഹ്യതരമായ അറിവാണ്. എങ്ങനെ ഭഗവാനോട് ചേരാം, അതാണ് ഗുഹ്യതമമായിട്ടുള്ള അറിവുകള് ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ നമുക്ക് വെളിവാക്കി തരുന്നത്. ആത്മീയ കാര്യങ്ങളെ വിമർശിക്കുന്നവരെയാണ് ഇവിടെ അസൂയാലുക്കൾ എന്ന് പറയണത്. അപ്പൊ നീ അനസൂയനാണ് എന്ന് അർജുനനോട് പറയുന്നുണ്ട്. അർജുനന് അസൂയയില്ല. വിമർശനത്തോടെ നടന്ന് അറിവിന്റെ കവാടത്തെ മനഃപൂർവ്വം അടച്ചു കളയുന്നവരാണ് ഈ അസൂയാലുക്കള്. അവർക്ക് സ്വന്തം ജീവിതത്തോണ്ടും പ്രയോജനമില്ല, മറ്റുള്ളവർക്ക് അവരെ കൊണ്ട് പ്രയോജനം ഉണ്ടാവില്ല. ഇപ്പൊ ജീവിതത്തിന് ഒരു പൂർണ്ണതയില്ലെന്ന് വരുന്ന വേളയില് ഒരു ഗുരുവില് ശരണാഗതി ചെയ്തിട്ട് ജ്ഞാനം സമ്പാദിക്കണം. എല്ലാ വിദ്യകളിലും വെച്ച് ശ്രേഷ്ഠമായ വിദ്യയാണ് രാജവിദ്യ എന്നുള്ളത്. അതാണ് ഭഗവാൻ ഇതിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോ കേൾക്കാൻ ഇത് എന്താണ് ഇത് വിദ്യ എന്ന അറിയാൻ കേൾക്കാൻ നമുക്ക് ആഗ്രഹം ജനിപ്പിക്കാനായിട്ട് ഈ വിദ്യയുടെ മാഹാത്മ്യത്തെ പറയാണ്. അധ്യായം 1 ആമുഖം, 2, 3 ആധ്യാത്മിക ജ്ഞാനം രഹസ്യം, അധ്യായം 7, 8 കൃഷ്ണാവബോധത്തെ പറ്റി അറിവ് നൽകുന്നു രഹസ്യതരം, അധ്യായം 9 കലർപ്പറ്റ ഭക്തി. അപ്പം 2, 3 അധ്യായങ്ങളിൽ രഹസ്യമായിട്ടുള്ളത്, 7ഉം 8ഉം രഹസ്യതരമായത്, 9ാമത്തെ അധ്യായം അതീവ രഹസ്യമായത്, രഹസ്യതമമായത്. അങ്ങനെയാണ് വിഭാഗങ്ങള് അധ്യായങ്ങളുടെ. അവിടെ എന്താ പറയണേ? അനസൂയവേ, അസൂയാരഹിതനായ ഈ ജ്ഞാനം സ്വീകരിക്കാനുള്ള യോഗ്യത എന്തൊക്കെയാണ്? അസൂയ ഉണ്ടാവരുത് അല്ലെ. സ്വീകരിക്കാനുള്ള മാർഗം ശരിയായിട്ട് ശ്രവിക്കുക. എന്താണ് നേട്ടം? ഭൗതിക ജീവിത ദുരിതങ്ങളിൽ നിന്നുള്ള മോചനം ആണ് നേട്ടം ഉണ്ടാവുക. ഇപ്പൊ രാജവിദ്യ കൊണ്ട് അതിന് രാജവിദ്യ, രാജഗുഹ്യ യോഗം, അതില് അതീവ രഹസ്യമായ ജ്ഞാനവും സാക്ഷാത്കാരവും നൽകുന്നതാണ് അല്ലെ. അത് ഈ ജ്ഞാനം സ്വീകരിക്കാൻ യോഗ്യത എന്ന് പറയണത് അസൂയാരഹിതനായിട്ട് ഇരിക്കണം. പിന്നെയോ സ്വീകരിക്കാൻ എന്താ മാർഗം? ശ്രവണത്തിലൂടെ അല്ലെ. അതുപോലെ നേട്ടം എന്താണെങ്കില് ഭൗതിക ജീവിതത്തിന്റെ ദുരിതങ്ങളിൽ നിന്ന് മോചനമാണ്. 2 നമുക്ക് ആഗ്രഹം വരുത്താനായിട്ട് പറയുന്നു. 2ാമത്തെ ശ്ലോകം, രാജവിദ്യ രാജഗുഹ്യം പവിത്രമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യയം. ഭഗവത് സേവന പദ്ധതി സുസുഖമാണത്രേ, സുസുഖം എന്നാ പറയണേ. ഈ ജ്ഞാനം രാജവിദ്യയാണ്, രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ഏറ്റവും പവിത്രമായതുമാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. എങ്കിൽ അതൊന്ന് അറിയണം അല്ലെ. ഇതാണ് മനഃശാസ്ത്രപരമായിട്ടുള്ള സമീപനം.
സുഖം വേണോ? അതിനുള്ള വഴി ഇതാ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു വെക്കുകയാണ്. അപ്പൊ നമുക്ക് അതൊന്ന് അറിയാനുള്ള ആഗ്രഹം ഉണ്ടാവും അല്ലെ? അപ്പോ ഏറ്റവും പവിത്രമായിട്ടുള്ള രാജവിദ്യയാകുന്ന ജ്ഞാനം നേരിട്ട് ആത്മസാക്ഷാത്കാരം തരുന്നതാണ്. രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യമായതാണ് അല്ലെ? അധികം പവിത്രമായതാണ്. ധർമ്മത്തിന്റെ പരിപൂർണതയാണ്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നതാണ്. ശാശ്വതമായതാണ്. സന്തോഷത്തോടെ ചെയ്യാൻ പറ്റും. ടഫ് ഒന്നുമല്ല അല്ലെ? സ്ട്രഗിൾ ഒന്നും ചെയ്യണ്ട. ഈസി ആയിട്ട് ചെയ്യാനും പറ്റുന്നതാണ്. അപ്പൊ പിന്നെ നമുക്ക് എന്താ ചെയ്തുകൂടെ അല്ലേ? രാജവിദ്യ, രാജഗുഹ്യയോഗം അതീവ രഹസ്യമായ ജ്ഞാനത്തിന്റെ മഹത്വങ്ങൾ ഏതൊക്കെയാ? വിദ്യകളിലെ രാജാവാണ് രാജവിദ്യ എന്ന് പറഞ്ഞ കിങ് ഓഫ് നോളജ്. അതീവ രഹസ്യമായ ജ്ഞാനമാണ് ഭഗവാൻ പറയുന്നത്. രാജഗുഹ്യം എന്ന് പറഞ്ഞാല് പരമ രഹസ്യം. രാജവിദ്യ എന്ന് പറഞ്ഞാൽ കിങ് ഓഫ് നോളജ്. രാജഗുഹ്യം എന്ന് പറഞ്ഞാൽ ഹൈലി കോൺഫിഡൻഷ്യൽ. മുമ്പ് ഉന്നയിച്ച എല്ലാ സിദ്ധാന്തങ്ങളുടെയും തത്വചിന്തകളുടെയും രത്ന ചുരുക്കമാണ്. ഇവിടെ ജീവാത്മാവിന്റെ പ്രവർത്തനങ്ങളെ സൂചിപ്പിക്കുന്നു. രാജവിദ്യ, രാജഗുഹ്യയോഗം, അതീവ രഹസ്യമായ ജ്ഞാനത്തിന്റെ മഹത്വങ്ങൾ. ധർമ്മ്യം എന്ന് പറഞ്ഞാൽ ധർമ്മത്തിന്റെ പരിപൂർണതയാണ്. സുസുഖം, സന്തോഷത്തോടെ ചെയ്യാവുന്നതാണ്. അവ്യയം എന്ന് പറഞ്ഞാൽ ശാശ്വതമായത്, വ്യയമില്ലാത്തത്, നഷ്ടമില്ലാത്തത്. അവ്യയം ശാശ്വതമാണ്. കുറവൊന്നും സംഭവിക്കില്ല ഒരു കാലത്തും. അതാ പറയണേ. മൂന്നാമത്തെ ശ്ലോകം. അശ്രദ്ധാനാ പുരുഷ ധർമ്മസ്യാസ്യ പരം തപ അപ്രാപ്യ മാം നിവർത്തന്തേ മൃത്യു സംസാരവത്മനി. ഈ ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. ഹേ ശത്രുഞ്ജയ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. എന്താ പറയണേ? ഈ ഭക്തിയുത സേവനത്തിൽ വിശ്വാസം ഇല്ലാത്തവരുണ്ടാവൂലോ, അങ്ങനെയുള്ളവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവര് ഈ ഭൗതിക ലോകത്തിൽ തന്നെ വീണ്ടും വീണ്ടും ജനിമൃതികളിൽ ഉള്ള വഴിയിലേക്ക് എത്തുകയാണ് ചെയ്യുക. അല്ലാതെ ഭഗവാന്റെ അടുത്തേക്ക് അവർക്ക് എത്താൻ പറ്റില്ല എന്ന് പറയാണ്. വൃക്ഷത്തിന്റെ വേരുകളിൽ വെള്ളമൊഴിക്കുന്നത് കൊണ്ട് അതിന്റെ കൊമ്പുകളും ചില്ലകളും ഇലകളും സംതൃപ്തി അടയും. ഉദരത്തിന് ആഹാരം നൽകുന്നതിനാൽ ശരീരത്തിലെ സർവ്വ ഇന്ദ്രിയങ്ങളും തൃപ്തിപ്പെടും. അതുപോലെ തന്നെ ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിൽ ഏർപ്പെടുന്ന ഭക്തൻ ദേവന്മാരെയും സർവ്വജീവജാലങ്ങളെയും സംതൃപ്തരാക്കുന്നു. ഭഗവാനെ തൃപ്തിപ്പെടുത്തിയാൽ മതി എന്നാ പറയണേ. എല്ലാം ഈ സമസ്ത പ്രപഞ്ചവും എല്ലാ ജീവജാലങ്ങളും എല്ലാവരും സന്തോഷത്തിലാവും. ക്ഷേത്രത്തിൽ പോവുക, സുഖം തരണേന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുക. അതാ നമ്മള് ചെറുപ്പം മുതലേ ചെയ്യണേ അല്ലേ? എന്നിട്ട് സുഖം ലഭിച്ചോ ആർക്കെങ്കിലും? ഇപ്പൊ ഭഗവത്ഗീത പഠിക്കുന്നത് പുണ്യം കിട്ടാനാണോ? ശരിയായ ഉദ്ദേശത്തോടെ അല്ല ആധ്യാത്മികതയിലേക്കോ ഓരോരുത്തരും വരുന്നത്. അപ്പൊ ഭഗവാനെ അറിയണം എന്ന് ചിന്തിച്ച ആൾക്ക് അത് ലഭിക്കുക തന്നെ ചെയ്യും. അല്ലാതെ ഭൗതിക നേട്ടങ്ങൾക്കായിട്ടല്ല നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പൊ ഭഗവാനെ ലഭിക്കാതെ എന്ത് സാധന ചെയ്താലും പിന്നെ കാര്യമില്ല. ദുഃഖസാഗരത്തിൽ നിന്ന് മോചനം ഉണ്ടാവില്ല എന്നാണ് നാരദ ഭക്തി സൂത്രത്തിൽ പറയുന്നുണ്ട്. അന്യഥാ പാതിത്യ ശങ്കയാ, അല്ലെങ്കിൽ അധപ്പതിക്കം എന്ന ശങ്കയില് ശാസ്ത്രം പ്രമാണമാക്കണം. ശാസ്ത്രവിധി അനുസരിക്കാതെ ജീവിക്കുന്ന ഒരുവന് ഈ ജീവിത വിജയം അപ്രാപ്യമാണ്. സാധനകൾ നമ്മൾ അനുഷ്ഠിക്കണം, പക്ഷെ ബ്ലൈൻഡ് ഫെയ്ത്ത് വേണ്ട അല്ലേ? പക്ഷെ ഭഗവാന് സന്തോഷകരമാവുന്ന രീതിയിൽ എല്ലാം നമ്മൾ ചെയ്യണം. എന്നും പറയുന്ന കാര്യം ഇടയ്ക്കിടെ ഓർമ്മിപ്പിക്കുകയാണ് ഇവിടെ. കൃഷ്ണൻ തന്റെ ഭൗതിക ശക്തിയിലൂടെ പ്രപഞ്ചത്തെ മുഴുവൻ വ്യാപിക്കുകയും സൃഷ്ടിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നു. കൃഷ്ണൻ പരമോന്നത സംവിധായകനാണെങ്കിലും ഭൗതിക ലോകം സ്വതന്ത്രമായി നീങ്ങുന്നു. അങ്ങനെ കൃഷ്ണൻ നിഷ്പക്ഷനും നിസ്സംഗനായും തുടരുന്നു. അപ്പോ ഭൗതിക ലോകവുമായുള്ള ഭഗവാന്റെ അചിന്ത്യ അഭേദ ബന്ധത്തിനെയാണ് പറയണേ. ഐശ്വര്യ ജ്ഞാനമാണത്. അപ്പൊ ഭൗതിക ശക്തിയിലൂടെ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിക്കും നശിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഭഗവാന്റെ ബഹിരംഗ ശക്തിയാണ് ഈ ഭൗതിക പ്രപഞ്ചം. കൃഷ്ണൻ പരമോന്നത സംവിധായകനാണെങ്കിലും ഭൗതിക ലോകം സ്വതന്ത്രമായി നീങ്ങുന്നു. അങ്ങനെ കൃഷ്ണൻ നിഷ്പക്ഷനും നിസ്സംഗനായും തുടരുന്നു.
അപ്പൊ എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത്. പക്ഷെ ഭഗവാൻ ഇതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. അചിന്ത്യ ഭേദാഭേദം തത്വം. അപ്പൊ ഇവിടെ പറയണത് ഭഗവാൻ അല്ലാതെ മറ്റൊന്നുമില്ല എന്നുള്ള ഉറപ്പ് ആദ്യം ഉണ്ടാവണം നമുക്ക്. എല്ലാം ഭഗവാൻ തന്നെയാണ് എന്ന് ഉറപ്പിക്കണം. എന്നിട്ട് അവിടെ നിന്ന് പിന്നെ ബിൽഡപ്പ് ചെയ്ത് നമ്മൾ കൊണ്ടുവരണം. അതാണ് ഭക്തിയിൽ ഉയരാൻ വേണ്ടത്. മയ്യാ തദമിതം സർവം ജഗദവ്യക്തമൂർത്തിന മത്സ്ഥാനി സർവഭൂതാനി നചാഹം തേഷവസ്ഥിത. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. പറയാണ്, അവ്യക്തമായ രൂപത്തിലാണ് ഭഗവാൻ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നത്. എല്ലാ ജീവജാലങ്ങളും ഭഗവാനിലാണ്, പക്ഷെ ഭഗവാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത് എന്ന് പറയാം. ഒരു രാജാവ് തന്റെ പ്രഭാവത്തിന്റെ ആവിഷ്കാരമായ ഭരണകൂടത്തിന്റെ തലവനാണ്. അതിലെ വിവിധ വകുപ്പുകൾ രാജാവിന്റെ ശക്തി പ്രഭാവങ്ങൾ തന്നെ. എല്ലാ വകുപ്പുകളും രാജാവിന്റെ അധികാരത്തിൽ നിലകൊള്ളുന്നു. എങ്കിലും ഓരോ വിഭാഗത്തെയും അദ്ദേഹം സ്വയം കൈകാര്യം ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൂടാ. ഒക്കെ എല്ലാവർക്കും പവർ ഡെലിഗേറ്റ് ചെയ്ത് കൊടുത്തിരിക്കുക ഓരോ ഡിപ്പാർട്ട്മെന്റിന്, അല്ലെ? എല്ലാം ഭഗവാൻ തന്നെ നേരിട്ട് കൈകാര്യം ചെയ്യേണ്ട കാര്യമില്ല. ഗോചരങ്ങളായ ആവിർഭാവങ്ങൾ, അവ ഭൗതിക ലോകത്തിലുള്ളവയായാലും ശരി, ആധ്യാത്മിക ലോകത്തിൽ പെട്ടവയായാലും ശരി, ഭഗവത് ശക്തിയിൽ അധിഷ്ഠിതങ്ങളാണ്. അവിടുത്തെ വിവിധ ശക്തികളുടെ സങ്കലനത്താലാണ് സൃഷ്ടി സംഭവിക്കുന്നത്. കാണപ്പെടുന്ന ആവിർഭാവങ്ങൾ തന്നെ ഈ ഭൗതിക ലോകത്തിലുള്ളതൊക്കെ അല്ലെങ്കിൽ ആധ്യാത്മിക ലോകത്തിലായാലും ഭഗവത് ശക്തിയിൽ അധിഷ്ഠിതമായിട്ടുള്ളതാണ് ഈ കാണുന്നതെല്ലാം. അവിടുത്തെ വിവിധ ശക്തികളുടെ സങ്കലനത്താലാണ് സൃഷ്ടി സംഭവിക്കുന്നതും. ഈശോപനിഷത്തിൽ പറയുന്നുണ്ട്, തദ്ദേജതി തന്നൈജതി തദ്ദൂരേ തദ്വന്തികേ തദന്തരസ്യ സർവസ്യ തതു സർവസ്യാസ്യ ബാഹ്യതഃ എന്നാ പറയാ. അപ്പൊ സർവേശ്വരൻ ചലിക്കുന്നുണ്ട്, ചലിക്കാതെയും ഇരിക്കുന്നുണ്ട്. അവിടുന്ന് വിദൂരസ്ഥനാണ്, എന്നാലോ സമീപസ്ഥനുമാണ്. അവിടുന്ന് സകലതിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പൊ സൂര്യപ്രകാശം ലോകമെങ്ങും വ്യാപിപ്പിക്കുന്ന, പ്രകാശം പരത്തുന്ന പോലെ ഭഗവത് ശക്തിയും സൃഷ്ടിജാലത്തിൽ എങ്ങും പ്രസരിക്കുന്നുണ്ട്. ആ ശക്തിയിലാണ് അവയുടെ എല്ലാം നിലനിൽപ്പുള്ളത്. 5-ാമത്തെ ശ്ലോകം. നജമസ്താനി ഭൂതാനി പശ്യമേ യോഗമൈശ്വരം ഭൂതഭൃന്നജ ഭൂതസ്ഥോ മമാത്മാ ഭൂതഭാവന. സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നുമില്ല. എന്റെ യോഗപ്രഭാവം നോക്കൂ. സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. ഭഗവാൻ എന്താ ഇവിടെ പറയണത്? ഒരു ഭ്രമ അനുഭവമാണ് പറയണത്, അല്ലെ? ഇപ്പോ സൃഷ്ടിജാലങ്ങള് ഭഗവാനിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് പറഞ്ഞു. പിന്നെ പറയാ ഭഗവാനിലല്ല അത്ര സ്ഥിതി ചെയ്യുന്നത്. എന്റെ യോഗപ്രഭാവം, സർവഭൂതങ്ങളുടെയും പരിപാലകൻ ഭഗവാനാണ്, സർവവ്യാപിയാണ്. എന്നാൽ ഭഗവാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ അംശമല്ല എന്നാ പറയണേ. ഭഗവാനാണ് പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനമാണ്, അല്ലാണ്ട് ഈ പ്രപഞ്ചത്തിന്റെ ഒരു ഭാഗമല്ല ഭഗവാൻ. ഭഗവാനാണ് ആ ഉത്ഭവസ്ഥാനം. ഭഗവാനിൽ നിന്നാണ് ഈ പ്രപഞ്ചവും എല്ലാം ഉണ്ടായിട്ടുള്ളത് എന്നാണ് പറയണത്. 4-ാമത്തെ ശ്ലോകം. ദ്വന്ദ്ഭാവനയുള്ളവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി, ഒരു പ്രപഞ്ചം, ഒരു സ്രഷ്ടാവ്, എല്ലാം ആ സ്രഷ്ടാവിൽ ലയിക്കണു, മായയിൽപ്പെട്ടവർക്കായിട്ട് വിവരിക്കുകയാണ്. യഥാർത്ഥത്തിൽ എന്താണെന്ന് ഈ ശ്ലോകത്തിലാ പറയണേ. ഈശ്വരന്റെ യോഗ വൈഭവം, യഥാർത്ഥ വസ്തു വിവരണം, ഇവയൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല എന്ന് പറയാണ്. ഇപ്പൊ സ്വപ്നത്തിൽ കാണുന്ന വസ്തുക്കളും വ്യക്തികളും സത്യം എന്ന പോലെയാണ് 4-ാമത്തെ ശ്ലോകത്തിൽ എല്ലാം എന്നിൽ നിലനിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോ, അല്ലെ? ഇപ്പൊ ഉണരുമ്പോ സ്വപ്നം വെറും ഒരു ഭ്രമം ആണെന്ന് അറിയും. അതുപോലെയാണ് ഈ 5-ാമത്തെ ശ്ലോകം. അതാണ് വാസ്തവ തലത്തിലുള്ളത്, അല്ലെ? ഒരു യോഗിയുടെ തലത്തിൽ എത്തിയാല് നിനക്കിത് മനസ്സിലാക്കാൻ കഴിയും അർജുന എന്ന് ഭഗവാൻ പറയാണ്. ഇപ്പൊ സൃഷ്ടിജാലങ്ങളൊന്നും ഭഗവാനിൽ സ്ഥിതി ചെയ്യുന്നില്ല. ഭഗവാന്റെ യോഗ പ്രഭാവം നോക്കുക. സർവഭൂതങ്ങളുടെയും പരിപാലകനാണ്, സർവവ്യാപിയാണ്. എങ്കിലും ഭഗവാൻ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ അംശമല്ല, പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനമാണ്. ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് വ്യത്യസ്തനാണ് കൃഷ്ണനെങ്കിലും എല്ലാറ്റിനും ആശ്രയസ്ഥാനവും ഇതിനെയാണിവിടെ ഐശ്വര്യമായ യോഗം അഥവാ ഭഗവാന്റെ യോഗശക്തി എന്ന് വിവരിക്കുന്നത്.
ഭഗവാന്റെ യോഗശക്തി എന്താണ്? ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് വ്യത്യസ്തനാണ് ഭഗവാൻ, അല്ലെ? ഭഗവാൻ ആധ്യാത്മിക തലത്തിലുള്ള ആളാണ്, എങ്കിലും എല്ലാറ്റിനും ആശ്രയസ്ഥാനം ഭഗവാനാണ്. ഇതിനെയാണ് ഐശ്വര്യയോഗം എന്ന് പറയുന്നത്. ഭഗവാൻ ഈ പ്രപഞ്ചത്തിൽ നിന്ന് വ്യത്യസ്തനാണെങ്കിലും എല്ലാറ്റിന്റെയും ആശ്രയസ്ഥാനം ഭഗവാനാണ്. ഇതാണ് ഭഗവാന്റെ യോഗശക്തി. ഒരു കടങ്കഥ പോലെ എല്ലാറ്റിലും ഉണ്ട്, എന്നാലോ ഒന്നിലുമില്ല, അല്ലെ? ഇന്ദ്രജാലം പോലെ. ഹരേ കൃഷ്ണ. അത് ഒന്നുകൂടെ വിവരിച്ചു തരും. 6ാമത്തെ ശ്ലോകം. യഥാകാശസ്ഥിതോ നിത്യം വായു സർവത്ര ഗോമഹാൻ തഥാ സർവാണി ഭൂതാനി മസ്താനി ഇത്യുപധാരയ. ആകാശത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവ്വ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. ഇവിടെ ആകാശം എന്ന് പറയണത് സ്പേസിനെയാണ് പറയണത്. സ്പേസ് അല്ലാണ്ട് സ്കൈ അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്, സ്പേസ് ആണ് ഇവിടെ ആകാശം എന്നുള്ളതുകൊണ്ട്. അപ്പൊ ആകാശത്തില് ഈ സ്പേസില് എല്ലായിടത്തും വായു ഉണ്ട്, നമുക്കറിയാം, അല്ലെ? വായു ഇല്ലാത്ത സ്ഥലം ഇല്ല. പക്ഷെ കാറ്റ് വരുമ്പോഴാണ് നമ്മൾ അറിയണേല്ലേ വായു ഉണ്ടെന്ന്. ശക്തമായ കാറ്റ് സഞ്ചരിക്കുന്ന പോലെ സർവ്വ സൃഷ്ടികളും എക്കാലത്തും ഭഗവാനിൽ വിശ്രമിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പ്രഭവം വരുമ്പോഴല്ലേ, ബ്രഹ്മാവിന്റെ ആ പകല് തുടങ്ങുമ്പോഴാണ് എല്ലാം ഇങ്ങനെ വെളിവായി വരുന്നത്, അല്ലെ? ഉത്ഭൂതമായിട്ട് വരുന്നത്. അപ്പൊ വായുവിന് അധിഷ്ഠാനമാണ് ആകാശം, സ്പേസ്. അതില്ലാത്ത ഒരു സ്ഥലവും ഇല്ല. അതാ ഇവിടെ പറയണേ. ആ വായു കാണുന്നില്ല, പക്ഷെ അല്ലെ, അത് കാറ്റായിട്ട് ഇങ്ങനെ എല്ലായിടത്തും സഞ്ചരിക്കുമ്പോ നമുക്കറിയാൻ പറ്റും. അതുപോലെ പരബ്രഹ്മത്തിൽ നിന്നാണ് പ്രപഞ്ചം ഉണ്ടാവണത്, ഭഗവാന്റെ യോഗ പ്രഭാവം കാരണം. ഇന്ദ്രജാല പ്രകടനം പോലെ ആ പ്രപഞ്ച ഉൽപ്പത്തി നടക്കാണ്. വായു ആകാശത്തെ ചലിപ്പിക്കാത്തതുപോലെ പരമാത്മാവിന് ഒരു മാറ്റമോ ചലനമോ ഇല്ല, അചഞ്ചലനാണ് ഭഗവാൻ. അപ്പൊ ബോധസ്വരൂപനായിട്ട് എന്നാൽ മാറ്റമില്ലാതെ പ്രപഞ്ച ഘടകങ്ങളെ ഉണ്ടാക്കി കാണിക്കുന്നതാണ് യോഗം എന്നിവിടെ പറയാണ്. ഐശ്വര്യ യോഗം എന്ന് പറഞ്ഞു, അല്ലെ? ആ ബോധസ്വരൂപനായിട്ട് ഒന്നിലും മാറ്റമില്ലാതെ ഈ പ്രപഞ്ച ഘടകങ്ങളെ ഉണ്ടാക്കി കാണിക്കുകയാണ്, ആണ് ഐശ്വര്യ യോഗം ഭഗവാന്റെ. വായുവിന്റെ ചലനം സർവപദാർത്ഥങ്ങളുടെയും ചലനത്തിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അത്രയും മഹത്തരമാണ് വായു. എങ്കിലും അത് ആകാശത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു, അതിനപ്പുറം കടക്കുന്നില്ല. അതുപോലെ തന്നെ വിസ്മയാവഹമായ ഈ പ്രത്യക്ഷ പ്രപഞ്ചം പരമമായ ഭഗവത് ഇച്ഛയാൽ നിലനിൽക്കുന്നു. എല്ലാം അതിനെ ആശ്രയിക്കുന്നു. ഭഗവാന്റെ ഹിതമനുസരിച്ചല്ലാതെ ഒരു പുൽക്കൊടി പോലും ഇളകുന്നില്ല. അപ്പോ ഈ വായുവിന്റെ ചലനം എങ്ങനെയാ മനസ്സിലാവണത്? എല്ലാത്തിലും ഉണ്ട്, അല്ലെ? വായു അതിന്റെ ചലനം മനസ്സിലാവുന്നത് കാറ്റിലൂടെയാണ്. അപ്പോ അതിപ്പോ ആകാശത്തില് സ്പേസിൽ എപ്പോഴും വായു സ്ഥിതി ചെയ്യുന്നുണ്ട്, അതിനപ്പുറം അത് കടക്കുന്നില്ല. അതുപോലെ ഈ പ്രത്യക്ഷ പ്രപഞ്ചം ഭഗവാന്റെ ഇച്ഛയാലാണ് നിലനിൽക്കുന്നത്. എല്ലാം ഭഗവാനെ ആശ്രയിച്ചിട്ട്, അല്ലെ? ഭഗവാന്റെ ഹിതമില്ലാണ്ട് ഒരു പുൽക്കൊടി പോലും ചലിക്കുന്നില്ല എന്ന് പറയാണ്. കൃഷ്ണ. പരമാത്മാവ് ചലിക്കുന്നില്ല, വികാരപ്പെടുന്നില്ല, പിന്നെ ആരാണ് അതെല്ലാം ചെയ്യുന്നത് എന്ന് 7ാമത്തെ ശ്ലോകം. സർവഭൂതാനി കൗന്ദേയ പ്രകൃതിം യാന്തി മാമികാം കൽപക്ഷയേ പുനഃസ്ഥാനി കൽപാദൗ വിസൃജാമ്യഹം. കുന്തിപുത്ര, ഓരോ കൽപ്പത്തിന്റെയും അവസാനത്തിൽ ഈ ഭൗതിക ആവിർഭാവങ്ങളെല്ലാം എന്നിൽ പ്രവേശിക്കുന്നു. അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോൾ ഞാൻ അവയെ വീണ്ടും എന്റെ ശക്തിയാൽ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. പറയാണ്, കൽപ്പ അവസാനത്തില് പ്രളയം ത്തില് ഈ ഭൗതിക ആവിർഭാവം ഉണ്ടായിട്ടുള്ള എല്ലാത്തിനെയും ഭഗവാനിൽ പ്രവേശിക്കുകയാണ്. അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോഴോ ഭഗവാൻ അതിനെയൊക്കെ ഭഗവാന്റെ ശക്തിയാല് സൃഷ്ടിക്കുകയും ചെയ്യും. ആകാശത്തെ അധിഷ്ഠാനമാക്കിയിട്ട് വായുവും മേഘവും ചലിക്കുന്നത് പോലെ പരമാത്മാവെന്ന അധിഷ്ഠാനത്തിലാണ് ഈ പ്രകൃതി ചലിക്കുന്നത്, പ്രപഞ്ച ഘടകങ്ങളെ സൃഷ്ടിക്കുന്നതും എന്നാണ് പറഞ്ഞത്. അപ്പൊ ശക്തി പ്രകൃതിയാണ് എല്ലാം ചെയ്യുന്നതെന്ന് ഉറപ്പിക്കുകയാണ് 8ാമത്തെ ശ്ലോകം. പ്രകൃതിം സ്വാമവഷ്ടഭ്യ വിസൃജാമി പുനഃ ഭൂതഗ്രാമമിമം കൃഷ്ണം അവശം പ്രകൃതിർവശാത്. പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്. എന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. ഭഗവാൻ പറയാണ്, ഈ പ്രപഞ്ച പ്രവർത്തനം ഉണ്ടല്ലോ ഭഗവാന്റെ അധീനതയിലെ മാത്രാണ്.
ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് തന്നെയാണ് അത് ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പൊ പ്രകൃതി പരമാത്മാവിന് അധീനയാണ്. സൃഷ്ടികളെല്ലാം പ്രകൃതിക്ക് അധീനരാണ്. പരമാത്മാവിന്റെ സങ്കല്പം പ്രാവർത്തികമാക്കുന്നത് പ്രകൃതിയാണ്. ഏതുപോലെ ഒരു കഥാകൃത്ത് കഥ എഴുതുമ്പോൾ കഥാപാത്രങ്ങളെ വേണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം ആ എഴുതുന്ന ആൾക്കാണ്. അതുപോലെ നമ്മൾ പ്രകൃതിക്ക് അധീനരാണ്. പ്രകൃതി സൃഷ്ടിക്കുന്ന എല്ലാ ജീവികളിലും പരമാത്മാവായിട്ടോ ഭഗവാൻ ഉണ്ട് താനും, അല്ലെ? ഇതൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞതാണ്, ഒന്നുകൂടെ ഉറപ്പിക്കുകയാണ്. കാരണം സമുദ്രത്തിൽ കിടക്കുന്ന ഭഗവാന്റെ ആദിപുരുഷ അവതാരമായ മഹാവിഷ്ണുവിന്റെ ഉച്ഛ്വാസങ്ങളിൽ നിന്നാണ് എണ്ണമറ്റ പ്രപഞ്ചങ്ങൾ ഉളവാകുന്നത്. കാരണോദകശായി വിഷ്ണു, കാരണ സമുദ്രത്തിൽ കിടക്കുന്ന ആ മഹാവിഷ്ണു ഉണ്ടല്ലോ, ആദിപുരുഷാവതാരം, ആ ഭഗവാന്റെ ഉച്ഛ്വാസത്തിൽ നിന്നാണ് ബില്യൺസ് ആൻഡ് ബില്യൺസ് ഓഫ് യൂണിവേഴ്സ് ഉണ്ടാവുന്നത്. ആ ഓരോ പ്രപഞ്ചത്തിലും ഗർഭോദകശായി വിഷ്ണുവിന്റെ രൂപത്തിൽ ഭഗവാൻ വീണ്ടും പ്രവേശിക്കുന്നു. അങ്ങനെയാണ് ഓരോ പ്രപഞ്ചവും സൃഷ്ടിക്കപ്പെടുന്നത്. ഓരോ ബബിള് പോലെ നമ്മൾ കണ്ടു അല്ലെ, ഗോലോക ചാർട്ടില് ഒരു ഗോൾഡൻ ബബിള് പോലെ ഈ ഓരോ പ്രപഞ്ചം, ഓരോ ബ്രഹ്മാണ്ടം ഉണ്ടാവുന്നത്. ആ ഓരോ ബ്രഹ്മാണ്ടത്തിലും ഗർഭോദകശായി വിഷ്ണു ആയിട്ട് പ്രവേശിക്കും. അങ്ങനെ അവിടുന്നാണ് പിന്നെ സൃഷ്ടി ആരംഭിക്കുന്നത്. പിന്നെ ക്ഷീരോദകശായി വിഷ്ണുവായും ഭഗവാൻ സ്വയം ആവിർഭവിക്കും. ആ വിഷ്ണു ആകട്ടെ ഏതൊരു അണുവിലും അന്തപ്രവിഷ്ടനാകുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഓരോ ജീവികളുടെ ഉള്ളിലും അന്തര്യാമിയായിട്ടിരിക്കുന്ന പരമാത്മാവ് ക്ഷീരോദകശായി വിഷ്ണുവാണ്. ഞാൻ ഒന്നിനോടും സംഘമില്ലാതെ എന്നാൽ ഭഗവാന്റെ ശക്തി സ്വരൂപമായ പ്രകൃതിയെ കർമ്മത്തിൽ ഏർപ്പെടുത്താണ്. അതാ ഇവിടെ 9ാമത്തെ ശ്ലോകം. നജമാം താനി കർമാണി നിബന്ധനന്തി ധനഞ്ജയ ഉദാസീനവദാസീനം അസക്തം തേഷു കർമ്മസു. ധനഞ്ജയ, ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിക്കുവാൻ കഴിയില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാൻ. അറിയാണ് അർജുന, ഈ കർമ്മങ്ങൾ ഉണ്ടല്ലോ, അതിനൊന്നും എനിക്ക് ബന്ധനം ഉണ്ടാവണില്ല. ഒരു കർമ്മം കൊണ്ടും ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ഞാൻ ബന്ധപ്പെടുന്നില്ല. ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യാണ്. ഒരു അറ്റാച്ച്ഡ് അല്ലാണ്ട് ഡിറ്റാച്ച്ഡ് ആയ രൂപത്തിലാണ് ഭഗവാൻ നിൽക്കുന്നത് എന്നാണ്. ന്യായസ്ഥനായ ഒരു ഹൈക്കോടതി ജഡ്ജിയുടെ കൽപ്പന പ്രകാരം പലതും സംഭവിക്കുന്നു, അല്ലെ? ഓർഡർ ഇടും, അല്ലെ? വിധി കൽപ്പിക്കും. എങ്കിലും ജഡ്ജി ഇതിലെല്ലാം ഉദാസീനനാണ്. അത് അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി ചെയ്യണമെന്നേ ഉള്ളൂ, അല്ലെ? ആര് ശിക്ഷിക്കപ്പെട്ടാലും ശിക്ഷിക്കപ്പെട്ടില്ലെങ്കിലും അദ്ദേഹത്തിന് അത് ബാധിക്കണില്ല. ആ ലാഭനഷ്ടങ്ങളൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അതേ വിധമത്രേ ഭഗവാന്റെ സ്ഥിതിയും. പക്ഷെ ഏതൊരു കർമ്മ മേഖലയിലും അദ്ദേഹത്തിന്റെ കൈ എത്തുന്നുണ്ട്. എല്ലാം ഭഗവതി ഇച്ഛ അനുസരിച്ചാണ് നടക്കണേ എന്ന് പറഞ്ഞു. ഭഗവാന്റെ കൽപ്പന പ്രകാരമാണ് എല്ലാം സംഭവിക്കണേ. പക്ഷെ ഭഗവാൻ എല്ലാത്തിലും ഡിറ്റാച്ച്ഡ് ആണ്. അതിൽ ലാഭം ഉണ്ടായാലും നഷ്ടം ഉണ്ടായാലും ഒന്നും ഭഗവാൻ അത് ബാധിക്കില്ല. കർമ്മം ഒന്നും ബാധിക്കണില്ല. ഉദാസീനൻ. ഞാൻ ഒരു കർമ്മം ചെയ്യുന്നു എന്ന ചിന്തയില്ലാതെ, ഇപ്പൊ പൂ വിരിഞ്ഞാല് സുഗന്ധം പരക്കും, അല്ലെ? പ്രപഞ്ചത്തിനോട് ഭഗവാന് ആസക്തി ഒട്ടുമില്ല. ഭഗവാനിലൂടെ വന്നു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സ്വാഭാവികമായി ഭഗവാനിൽ നിന്ന് സംഭവിക്കുന്നു, അല്ലെ? സൃഷ്ടി തന്റെ അധീനതയിലുള്ള പ്രകൃതി ഉപയോഗിച്ച് ഭഗവാൻ സൃഷ്ടി നടത്തുകയാണ് ചെയ്യണത്. തനിക്ക് പ്രപഞ്ച സൃഷ്ടിയുമായിട്ട് ബന്ധമില്ല. എന്നാൽ തന്റെ സങ്കല്പങ്ങളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അത് 10ാമത്തെ ശ്ലോകത്തിൽ പറയാണ്. മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗദ്വിപരിവർത്തതേ. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തിവിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ചരാചരങ്ങളെയെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. പറയാണ്, ഭഗവാന്റെ ശക്തിവിശേഷങ്ങളിൽ ഒന്നായിട്ടുള്ള ഈ ഭൗതിക പ്രകൃതി, അല്ലെ? താഴ്ന്ന തരം പ്രകൃതി എന്നൊക്കെ പറയും. ഈ ഭൗതിക പ്രകൃതി ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചാണ് ചരാചരങ്ങളെയൊക്കെ സൃഷ്ടിക്കുന്നത്. ഈ നിയമം അനുസരിച്ച് തന്നെ വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യണു, അല്ലെ? കൽപ്പ ആരംഭത്തില് സൃഷ്ടിക്കപ്പെടുന്നു, കൽപ്പ അവസാനത്തില് സംഹരിക്കപ്പെടുന്നു. ഒരാളുടെ മുന്നിൽ സുരഭിലമായ പൂവിരിക്കുന്നു. ആ പൂവും അയാളുമായി ഒരു വിധത്തിലും ബന്ധപ്പെട്ടിട്ടില്ലെങ്കിലും തന്റെ ഘ്രാണശക്തി അതിന്റെ ഗന്ധത്തെ അറിയുന്നുണ്ട്.
അല്ലെ? ഒരു സുഗന്ധിതമായിട്ടുള്ള പുഷ്പം മുമ്പിലുണ്ടെങ്കിൽ അതിന്റെ ഗന്ധം ഘ്രാണശക്തി കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ ഞാനും ആ പൂവുമായിട്ടൊരു ബന്ധമില്ല, അല്ലെ? ആ ഘ്രാണശക്തിയും പൂവും വ്യത്യസ്തങ്ങളാണ്. അത്തരം ഒരു ബന്ധം അത്രേ ഭൗതിക പ്രപഞ്ചത്തിന് ഭഗവാനോടുള്ളത്. ഇപ്പൊ പ്രപഞ്ചത്തില് ഭഗവാന്റെ സങ്കല്പമാണ് നടപ്പിലാവുന്നത്. പരമാത്മാവിന്റെ ചൈതന്യം ഉണ്ടെങ്കിലേ പ്രകൃതിക്ക് സൃഷ്ടി നടത്താൻ സാധിക്കുള്ളൂ. ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ലോകവ്യാപകമായിട്ട് ഒരു കമ്പനി നടത്തുന്നുണ്ട്. എല്ലാം ആ കമ്പനി സിഇഒന്റെ സങ്കല്പത്തിനനുസരിച്ചാണ്, അല്ലെ? ഏറ്റവും മുകളിലുള്ള ഉദ്യോഗസ്ഥൻ മുതൽ ഏറ്റവും താഴെ ഉദ്യോഗസ്ഥൻ വരെ എല്ലാവരും പ്രവർത്തിക്കുന്നത് സിഇഒയുടെ കൽപ്പന അനുസരിച്ച്. എല്ലാ ജോലികളും ഉടമസ്ഥൻ തനിയെ ഇരുന്ന് ചെയ്യേണ്ടതില്ല, അല്ലെ? അതിനൊക്കെ ഓരോരുത്തര് വെച്ചിട്ടുണ്ട്, അവര് ചെയ്താൽ മതി. അതുപോലെയാണ് ഭഗവാൻ. എല്ലാത്തിന്റെയും നിയന്താവ് ഭഗവാനാണ്. ആരാധിക്കാത്തവരും ആരാധിക്കുന്നവരും. കൃഷ്ണൻ ഒരു താൽക്കാലിക രൂപമുള്ള ഒരു സാധാരണ മനുഷ്യനാണെന്ന് കരുതുന്ന വിഡ്ഢികൾ നിരീശ്വരവാദികളായി തീരുകയും അവർ ശ്രമങ്ങളിൽ പരാജയപ്പെടുകയും ചെയ്യും. ഒരു മഹാത്മാവിന്റെ നിർവചനവും യോഗ്യതകളും 15-ാമത്തെ 13 മുതൽ 15 വരെ. തന്റെ പരമാത്മ സ്വരൂപത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അല്ലെ? അർജുനന് ഒന്നും കൂടെ ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് 11-ാമത്തെ ശ്ലോകം. അവജാനന്തി മാമൂഢ മാനുഷീം തനുമാശ്രിതം പരംഭാവമജാനന്തോ മമ ഭൂതമഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്കറിഞ്ഞുകൂടാ. ഇപ്പൊ മനുഷ്യരൂപത്തില് അവതരിച്ചു, അല്ലെ? വൃന്ദാവനത്തില്, ഗോകുലത്തില്. അപ്പോഴേ മൂഢന്മാര്, അറിവില്ലാത്തവര് ഭഗവാനെ നിന്ദിക്കും, അല്ലെ? യാദവൻ, കാലി, ചെറുക്കൻ എന്നൊക്കെ പറഞ്ഞിട്ട്. എല്ലാത്തിനും ഈശ്വരനായ ഭഗവാന്റെ ആ അതീന്ദ്രിയ സ്വഭാവം അറിഞ്ഞുകൂടാഞ്ഞിട്ടാ. അവര് അജ്ഞരാണ്, അല്ലെ? ബുദ്ധിയില്ലാത്തവരാണ്. അതുകൊണ്ട് സർവത്ര നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യമാണ് ഭഗവാൻ എന്നറിയാത്ത മൂഢന്മാര് തന്റെ മുന്നിൽ നിൽക്കുന്ന കൃഷ്ണൻ ഈ പ്രപഞ്ച സൃഷ്ടി നടത്തുന്നുവെന്ന് അവർക്ക് ഓർക്കാൻ പോലും സാധിക്കില്ല, അല്ലെ? അതുപോലെ ആശയക്കുഴപ്പം അർജുനനും ഉണ്ട്. മനുഷ്യന് മനസ്സിലാകാനാണ് ഭഗവാൻ മനുഷ്യരൂപത്തിൽ അവതരിച്ചത്. പരമാത്മാവിന്റെ തലത്തെ മനസ്സിലാക്കാൻ ഒരാൾക്ക് സാധിക്കണം. ഉന്നതമാണ് ആ അറിവ് നേടി അത് അംഗീകരിക്കാൻ സാധിക്കണം. ഈശ്വരനെ ശരിയാവണ്ണം അറിയാത്തവർക്ക് സ്വസ്ഥതയുണ്ടാവില്ല. അതാ ഇവിടെ പറയണേ 12. മോഘാശാമോഘ കർമാണോ മോഘജ്ഞാന വിചേതസ രാക്ഷസീമാസുരീം ചൈവ പ്രകൃതിം മോഹിനീം ശ്രിത. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദപരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാവുന്നു. ആ വ്യാമോഹ അവസ്ഥയിൽ മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോകും. അപ്പോ അവർക്ക് സ്വസ്ഥതയില്ല, അല്ലെ? അങ്ങനെയുള്ളവർക്ക്. ഇപ്പോ മോഹിതരായവര് ആസുരങ്ങളും നിരീശ്വരവാദപരമായിട്ടുള്ള ആശയങ്ങളാലെയാണ് ആകൃഷ്ടരാവണത്, അല്ലെ? സത്യസ്ഥിതി ഒന്നും അറിയാൻ അവർക്ക് ആഗ്രഹമില്ല. ആ വ്യാമോഹ അവസ്ഥയില് മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനമാർജിച്ചതും എല്ലാം അവരുടെ പാഴിലായി പോകും എന്ന് പറയാണ്. അപ്പൊ ജീവിതത്തില് എന്താണ് നമ്മുടെ മനുഷ്യ ജന്മത്തിന്റെ ലക്ഷ്യം എന്നറിയാത്തവർക്ക് നിരാശയാണ് ഉണ്ടാവുള്ളൂ, അല്ലെ? അപ്പൊ ലക്ഷ്യം അറിഞ്ഞ് അതിനായിട്ട് പരിശ്രമിക്കണം. ഈശ്വര സാക്ഷാത്കാരത്തിനാണ് ഈ മനുഷ്യ ജന്മം തന്നിട്ടുള്ളത്. അപ്പൊ ആത്മീയ ചിന്തകൾ കൊണ്ട് നിറയ്ക്കാനുള്ള സാധനകൾ ചെയ്തുകൊണ്ടേയിരിക്കണം നമ്മള്. അതല്ലാതെ മൂഢരായിട്ട്, അല്ലെ, ഈ വ്യാമോഹത്തിൽപ്പെട്ട് തോന്നിയ പോലെ ജീവിച്ചാല് ആ ജന്മം തന്നെ വിഫലമായി പോവുകയാണ് ചെയ്യണത്. 13. മഹാത്മാനസ്തു മാം പാർത്ഥ ദേവീം പ്രകൃതിമാശ്രിത ഭജന്ത്യനന്യ മനസോ ജ്ഞാത്വാ ഭൂതാദിമവ്യയം. അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദികാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്നറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവം എന്റെ സേവനത്തിൽ മുഴുകുന്നു. ഇവിടെ അല്ലെ, വൃന്ദാവനത്തിലെ ഒരു ഭക്തനാണ്, അല്ലെ? ഒന്നും അവനവന്റെ ഒരു കാര്യവും നോക്കില്ല. അവിടെ ഇരുന്ന് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കും. ഭഗവാൻ തന്നെ നേരിട്ട് വന്ന് സംരക്ഷിക്കും, അല്ലെ? അങ്ങനെയുള്ളവരെ
ഇവിടെ എന്താ പറയണേ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ഉണ്ടല്ലോ, ദുരാത്മാക്കളെ പറഞ്ഞു അല്ലെ. ഈ ശ്ലോകം വിശിഷ്ടാത്മാക്കളെ പറയാണ്. അവര് ദൈവിക പ്രകൃതി കൊണ്ട് തന്നെ സ്വയം സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായ പരമപുരുഷനാണ്. ഭഗവാനെ കുറിച്ച് അറിയാണ് അല്ലെ. ഭഗവാന്റെ ആ പരമോന്നതമായ സ്റ്റാറ്റസ് അവർക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് അവര് എപ്പോഴും ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ മുഴുകാണ് ചെയ്യാം. അപ്പൊ വിശ്വാസത്തോടെ ആശ്രയിക്കാവുന്ന ഒരേ ഒരാൾ ആരേ ഉള്ളൂ? ഭഗവാൻ മാത്രാണ് അല്ലെ. അപ്പൊ ഇത് മാധവേന്ദ്രപുരിയാണ്. ഇവിടെ നാമജപം മാത്രം ചെയ്ത് ആഹാരം പോലും ഇല്ലാതെ ജീവിക്കുക. ഭഗവാനാണ് സ്വയം സംരക്ഷണത്തിനായിട്ട് വരുന്നത് അല്ലെ. മായാപ്രകൃതി ആസുരി പ്രകൃതിയാണ്. ദൈവീ പ്രകൃതി ഭഗവാനെ അറിയാനുള്ള സത്വഗുണത്തിലുള്ള പ്രകൃതി. രണ്ട് പ്രകൃതിയിലുള്ളവര് ഭഗവാനോടുള്ള സമീപനം അതാ ഇവിടെ പറഞ്ഞു തരുന്നത്. അപ്പൊ നമ്മുടെ ഈ ഭൗതികതയുടെ നിരർത്ഥകത മനസ്സിലായാല് എല്ലാം ഭഗവാനാണ് എന്നറിയും. ആ തലത്തിലെത്തിയാൽ പിന്നെ പെട്ടെന്ന് പുരോഗതി ലഭിക്കുകയും ചെയ്യും. ദൈവീ പ്രകൃതിക്ക് വികാസമുണ്ടാവും. അപ്പോള് ചരാചരാത്മക ദിവ്യ ശക്തിയിൽ സ്ഥിതി ചെയ്യുന്നു എന്നതാണ് ഒരു മഹാത്മാവിന്റെ പ്രഥമ ലക്ഷണം. ഭൗതിക പ്രകൃതിക്ക് അധീനനല്ല അല്ലെ. ഭൗതികമായിട്ട് വിശപ്പോ ദാഹോ ഒന്നും ഉണ്ടാവില്ല, ഒരു ആഗ്രഹവും ഉണ്ടാവില്ല അങ്ങനെയുള്ള മഹാത്മാക്കൾക്ക്. കൃഷ്ണന്റെ പരമഭക്തന്മാർ അദ്ദേഹത്തിന്റെ തന്നെ ചതുർഭുജ മഹാവിഷ്ണുവിനെ പോലുള്ള മൂർത്തി ഭേദങ്ങളിൽ പോലും ആകൃഷ്ടരാവില്ല. അപ്പോ കൃഷ്ണഭക്തരെന്താ ചതുർഭുജ വിഷ്ണു രൂപത്തിന് പോലും അവരെ ആരാധിക്കണില്ല. കൃഷ്ണന്റെ ദ്വിഭുജ മൂർത്തിയിൽ മാത്രമാണ് അവർക്ക് താല്പര്യം അത്രയും. ഇപ്പൊ ഗോപികമാരും ഒക്കെയും അങ്ങനെയാണ് അല്ലെ. ആ ത്രിഭംഗ ശ്യാമസുന്ദര രൂപം മാത്രമാണ് അവര് ആരാധിക്കുള്ളൂ. ഗോപികമാരെ ഉന്നത ഭക്തരൊക്കെയും തന്നെ അങ്ങനെയാണ് എന്ന് പറയാണ്. ഇപ്പൊ ചരാചരാത്മകമായ പ്രപഞ്ചം ഭഗവാൻ എന്നറിഞ്ഞ് ഭഗവത് പ്രാപ്തി ലക്ഷ്യം എന്നറിഞ്ഞ് അങ്ങനെയുള്ളവർ എങ്ങനെ ആയിരിക്കണം എന്നാണ് ഇവിടെ 14-ാമത്തെ ശ്ലോകം പറയണത്. സതതം കീർത്തയന്തോ മാം യദന്തശ്ച ദൃഢവ്രത നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്താ ഉപാസത്തെ പറയാണ്. എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. അപ്പോ അങ്ങനെയുള്ള ആ ലക്ഷ്യപ്രാപ്തി മനസ്സിലാക്കിക്കൊണ്ട് എല്ലാം ഈ പ്രപഞ്ചം ചരാചരാത്മാവായിട്ടുള്ള ഭഗവാൻ തന്നെയാണെന്ന് അറിഞ്ഞിട്ട് അല്ലെ അവര് ഭഗവാനെ പ്രാപിക്കാനായിട്ട് എന്താ ചെയ്യാ? സതതം കീർത്തയന്തോ മാം അല്ലെ. എല്ലായ്പ്പോഴും ഭഗവാന്റെ കീർത്തികൾ ആലപിക്കുക. പിന്നെയോ നിശ്ചയദാർഢ്യത്തോടെ ഭക്തി മാർഗത്തിൽ പ്രവർത്തിക്കുക. പിന്നെയോ ഭഗവാനിൽ പ്രണമിക്കുക. അങ്ങനെ നിരന്തരം ഭക്തിയോടുകൂടി ആരാധിക്കുക ഭഗവാനെ. അപ്പൊ ഭഗവത് തത്വത്തെ സാക്ഷാത്കരിച്ചേ അടങ്ങുള്ളൂ എന്നുള്ള ആ ദൃഢവ്രതമാണ് അവർക്ക് അല്ലെ. ദൃഢവ്രതാഹ എന്നാ ഇവിടെ പറഞ്ഞേക്കണത്. അപ്പൊ ഒരാളോട് സംസാരിക്കുമ്പോൾ അയാളുടെ ഉള്ളിലിരിക്കുന്ന ഭഗവാനോടാണ് എന്ന രീതിയിലായിരിക്കണം നമ്മള് സതതം കീർത്തയന്തോ മാം. എന്ത് സംസാരിക്കുമ്പോഴും ഭഗവാനെ കുറിച്ച് മാത്രം അല്ലെ. അങ്ങനെ ആ കൃഷ്ണാവബോധം നേടാനുള്ള യത്നത്തില് ഭഗവാനും ആ ഭക്തനെ സഹായിക്കും എന്നാണ്. സതതം എന്ന് പറഞ്ഞ എല്ലായ്പ്പോഴും അല്ലെ. ഒരു വലിയ മുറിയില് അഴുക്കുണ്ട്, നിറയെ അഴുക്ക് പിടിച്ച മുറിയാ, കുറെ നാളായി തുറന്നിട്ട്. അപ്പോഴും ഒരു തവണ കൊണ്ട് ക്ലീൻ ചെയ്യാനൊന്നും പറ്റില്ല അല്ലെ. സതതം നിരന്തരം ക്ലീൻ ചെയ്യണം, നൈരന്തര്യം വേണം. അത് ദൃഢവ്രത. അത് ഭക്തിയുടെ കാര്യത്തിലും അങ്ങനെയാണ്. അല്ലാതെ ഒരാളും ഇന്നാ പിടിച്ചോന്ന് പറഞ്ഞിട്ട് ആരും കൊണ്ടുവരില്ല അല്ലെ. അപ്പോ നമ്മൾ എന്ത് വേണം? ഭഗവത് അനുഭൂതി. പുരുഷ പ്രയത്നത്തിന് അധീനമാണോ എന്ന് ഗുരുവിനോട് ഒരു ശിഷ്യൻ ഒരിക്കൽ ചോദിക്കുകയാണ്. അപ്പോ അതോ ഭഗവത് കാരുണ്യത്തെ കിട്ടുന്നതാണോ എന്ന് ചോദിക്കുക ശിഷ്യൻ. അപ്പൊ ഗുരു പറഞ്ഞു, ആവുന്നതിന്റെ പരമാവധി കഴിവ് നമ്മൾ പരിശ്രമിക്കണം. അതിന്റെ പീക്ക് എത്തും. ഏറ്റവും ഇതിൽ കൂടുതൽ സാധ്യമല്ല എന്ന് തോന്നും. അഹങ്കാരമൊക്കെ ഇല്ലാണ്ടാവും. അപ്പോഴാ ഈശ്വരന്റെ കാരുണ്യം ലഭിക്കുക. സദാ കാരുണ്യം ചൊരിയുന്നുണ്ട് നമ്മുടെ എല്ലാവരുടെയും നേരെ. പക്ഷെ ഇപ്പൊ നമ്മൾ എന്താ ചെയ്യണേ? ജനലും വാതിലും ഒക്കെ കൊട്ടി അടച്ചിട്ട് വെളിച്ചില്ല എന്ന് പറയണ പോലെയാണ് നമ്മള്. ഭഗവാന്റെ കൃപ എല്ലാവരിലേക്കും ചൊരിയുന്നുണ്ട്. പക്ഷെ നമ്മൾ അത് സ്വീകരിക്കാനുള്ള പാത്രമായിട്ട് ഭവിക്കണം. എന്നാലേ നമുക്ക് ഭഗവത് കൃപ കിട്ടുള്ളൂ.
അപ്പോ എന്തിലും ഭഗവത് മാഹാത്മ്യം ദർശിക്കാൻ സാധിക്കണം. ഭഗവത് മാഹാത്മ്യം അത് ഭക്തരുമായി സംഭാഷണം ചെയ്യാം, അല്ലെ? ഭഗവത് അനുഗ്രഹങ്ങൾ ലഭിച്ചതിനെ കുറിച്ചുള്ള അനുഭവം പങ്കുവെക്കാം. ക്ഷേത്രങ്ങള് അത് നമ്മുടെ ബന്ധുവീട് എന്ന ബോധ്യം വരണം. ഭഗവത് നാമം അത് സദാ നേരവും പരമപ്രേമത്തോടെ ഭജിക്കുക. അങ്ങനെ വേണം നമുക്ക് ആ ഭഗവാനെ കിട്ടാൻ, അല്ലെ? ഭക്തിയോട് കൂടിയിട്ട് സതതം എപ്പോഴും ഒരു സാധാരണ മനുഷ്യനെ മുദ്രയടിച്ച് മഹാത്മാവാക്കാൻ കഴിയില്ല. അയാളുടെ സ്വാഭാവിക ലക്ഷണങ്ങളാണ് ഇവിടെ വിവരിച്ചത്. ഒരു മഹാത്മാവ്, ഒരു ഉത്തമ ഭക്തൻ എന്തൊക്കെ ചെയ്യും എന്നാണ് ഈ ശ്ലോകം പറയണത്. ഒരു കൃഷ്ണ ഭഗവാന്റെ മഹത് ഗുണങ്ങൾ കീർത്തിച്ചു കൊണ്ടിരിക്കും എപ്പോഴും. അയാൾക്ക് മറ്റൊന്നും ചെയ്യാനില്ല. ഭക്തിയുത സേവനത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ചില വ്രതാനുഷ്ഠാനങ്ങളുണ്ട്. ഉദാഹരണമായി ഏകാദശി, ഭഗവാന്റെ അവതാര ദിനം തുടങ്ങിയവ. ആത്മീയ ലോകത്തിൽ ഭഗവത് സാമീപ്യ ലബ്ധിക്കായി അത്യന്തം ആഗ്രഹിക്കുന്നവർക്കു വേണ്ടി മഹാന്മാരായ ആചാര്യന്മാർ നിശ്ചയിച്ചവയാണ് ഈ വ്രതങ്ങൾ. മഹാത്മാക്കൾ ഒട്ടും തന്നെ പിഴയ്ക്കാതെ ഇവ അനുഷ്ഠിച്ചു പോരുന്നത് കൊണ്ട് അവരുടെ അഭീഷ്ടം നിറവേറ്റുക തന്നെ ചെയ്യും. ചില വ്രതാനുഷ്ഠാനങ്ങളൊക്കെ നമ്മള് ഭക്തിയുത സേവനത്തില് ഒഴിച്ചുകൂടാനാവാത്തതാണ്, ചെയ്യേണ്ടതാണ് എന്ന് പറയാണ്. അതുപോലെ എപ്പോഴും ഭഗവാനെ സ്മരിക്കണം എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ലക്ഷ്യം ഉറപ്പിച്ചു, അല്ലെ? ഭഗവാനെ കിട്ടണം. ഇനി അയാൾ പിന്നീട് എങ്ങനെ ഭഗവാനെ ഉപാസിക്കാം, അതാ ഇവിടെ 15ാമത്തെ ശ്ലോകം പറയുന്നത്. ജ്ഞാനയജ്ഞേന ചാപ്യന്യേ യജന്തോ മാമുപാസതേ ഏകത്വേന പൃഥക്ത്വേന ബഹുധാ വിശ്വതോ മുഖം. ജ്ഞാനാർജനം കൊണ്ട് യജ്ഞം ചെയ്യുന്ന മറ്റു ചിലർ സർവേശ്വരനെ അദ്വിതീയനായും ബഹുരൂപനായും വിശ്വതോമുഖനായും ആരാധിക്കുന്നു. അപ്പൊ ജ്ഞാനം ആർജിച്ചുകൊണ്ട് അത് യജ്ഞമായിട്ട് ചെയ്യുന്നവര് സർവേശ്വരനെ, ഭഗവാനെ അദ്വിതീയനാണ്, ബഹുരൂപനാണ്, വിശ്വതോമുഖനാണ് എന്നൊക്കെയുള്ള രീതിയിൽ ആരാധിക്കുന്നു. അപ്പൊ ഏകത്വേന എന്ന് പറഞ്ഞ സർവം ബ്രഹ്മമയമായിട്ട് കാണുക എന്നുള്ളതാണ്. മഹാത്മാവ്, തികഞ്ഞ കൃഷ്ണാവബോധമുള്ളവരെയാണ് മഹാത്മാവ് എന്ന് പറയണത്. മഹാത്മാവ് ആയില്ലെങ്കിൽ കൂടി പല വിധത്തിലും കൃഷ്ണനെ ആരാധിക്കുന്ന മറ്റു ചിലരുണ്ട്. അവരാരാ? ആർത്തൻ, ദരിദ്രൻ, ജ്ഞാനി, ജിജ്ഞാസു. അവർക്കും താഴെ തലത്തിലുണ്ട്. അവരാ ഭഗവാനെ ഏതെങ്കിലും ഒരു രൂപത്തിൽ വിഭാവനം ചെയ്ത് ആരാധിക്കുക, ഭഗവാന്റെ വിശ്വരൂപത്തെ ആരാധിക്കുക, അല്ലെങ്കിൽ ഭഗവാനും താനും ഭിന്നരല്ലെന്ന ബോധത്തോടെ ആത്മാരാധന ചെയ്യുന്നവര്, അവര് ഏറ്റവും താഴ്ന്ന തലത്തിലുള്ളവരാ. നമ്മളും ഭഗവാനും ഒന്നാവാൻ തരമില്ല, അല്ലെ? ഭഗവാൻ എപ്പോഴും വിഭുവാണ്, നമ്മൾ അണുവാണ്, അല്ലെ? ഭഗവാൻ യജമാനൻ, നമ്മളോ ദാസരാ, അല്ലെ? ഒന്നാവില്ല ഒരിക്കലും. അപ്പോ അതാ ഇവിടെ പറയുന്നത്. മഹാത്മാവായില്ലെങ്കിലും കൃഷ്ണനെ ആരാധിക്കുന്ന ചിലരാണ്. നമ്മൾ പഠിച്ചു, അല്ലെ? സുഹൃതികള് 4 കൂട്ടര്. അവരുടെയും താഴെ തട്ടിലുള്ളവരാണ് ഏതെങ്കിലും ഒരു രൂപത്തിൽ ഭാവന ചെയ്ത് ഭഗവാനെ ആരാധിക്കണവര്. നാലാമത്തെ വിഭാഗം, ആരാധനയുടെ പരമോന്നത വസ്തുവാണ് കൃഷ്ണൻ. 16 to 19 വിശ്വരൂപത്തെ ആരാധിക്കുന്നവര്, 20 to 25 ദേവന്മാരെ ആരാധിക്കുന്നവര്. ഭഗവാനെ സങ്കല്പിച്ചുകൊണ്ട് ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ജ്ഞാനയജ്ഞമാണ്, അല്ലെ? പ്രപഞ്ചാകാരത്തിൽ ഇരിക്കുന്ന ആ ഭഗവാന്റെ മഹത്വം അറിഞ്ഞു ഉപാസിക്കണം നമ്മള്. യജ്ഞം ചെയ്യുന്നവരുടെ ഭാവന എന്താണ് എന്ന് ഇവിടെ തിരിച്ചറിയാനായിട്ട് പറയാണ് 16ാമത്തെ ശ്ലോകം. അഹം ക്രതുരഹം യജ്ഞ സ്വധാഹമഹം ഔഷധം മന്ത്രോഹമഹമേ വാജ്യം അഹമഗ്നിരഹം ഹുതം. ക്രിയയും യജ്ഞവും ഞാനാകുന്നു, പിതൃക്കൾക്ക് നൽകപ്പെടുന്ന ഹവ്യവും ഔഷധവും അഭൗതിക മന്ത്രങ്ങളും ഞാനത്രേ. അഗ്നിയും അതിൽ ഹോമിച്ചവയും നെയ്യും ഞാൻ തന്നെ. പറയാണ്, ഈ യജ്ഞം നടത്തുമല്ലേ? ഈ യജ്ഞകുണ്ടമൊക്കെ ഉണ്ടാക്കിയിട്ട് അഗ്നിയൊക്കെ ജ്വലിപ്പിച്ചിട്ട് അതില് നെയ്യും ഹവിസ്സൊക്കെ അർപ്പിക്കും, അല്ലെ? അപ്പോ അതിലുള്ള അഗ്നിയും അഭൗതിക മന്ത്രങ്ങളും ഹവ്യവും ഔഷധവും എല്ലാം, നെയ്യും എല്ലാം ഭഗവാൻ തന്നെയാണ് എന്ന് പറയാണ്. ഭഗവത് സാക്ഷാത്കാരം ജീവിത ലക്ഷ്യം എന്നറിഞ്ഞ ആളിന്റെ ഉപാസനാ രീതികളാ പറയണത്. സാധകനില് സർവത്ര ബ്രഹ്മമാണ്, എല്ലാം ബ്രഹ്മമാണ്
എന്ന് ഉറച്ചു കിട്ടുകയാണ് ചെയ്യണത്. ജ്ഞാനി ലൗകികതയില് ഭഗവാനുമായിട്ട് ബന്ധം എങ്ങനെ കൊണ്ടുപോകാം, നിലനിർത്താം എന്നാണ്. വൈദികമായിട്ടുള്ള ജീവിതത്തെ എങ്ങനെ ജ്ഞാനയജ്ഞമാക്കിയിട്ട് മാറ്റുന്നു എന്നാണ് 17ാമത്തെ ശ്ലോകത്തിലൂടെ പറയുന്നത്. പിതാഹമസ്യ ജഗതോ മാതാ ധാതാ പിതാമഹ വേദ്യം പവിത്രമോങ്കാര ഋക്സാമരുചിരേവച. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും ഋക്ക് സാമ യജുർ വേദങ്ങളും ഞാൻ തന്നെ. ഭഗവാൻ പറയാണ്, ഈ ലോകത്തിന്റെ അമ്മ, അച്ഛൻ, രക്ഷകൻ, പിതാമഹൻ ഒക്കെയും ഭഗവാനാണ്. അറിയേണ്ടതും ഭഗവാനെയാണ്. പവിത്രമാകുന്നതും പ്രണവവും ഭഗവാനാണ്. ഋക്ക് സാമ യജുർ വേദങ്ങളും, ത്രിവേദം അല്ലെ, ത്രിവേദികള്, 3 വേദം പഠിച്ചവര് ത്രിവേദികൾ എന്ന് പറയും. അവരും ഒക്കെയും ഭഗവാൻ തന്നെയാണ് എന്ന് പറയാണ്. ജഗത്തിന്റെ പിതാവും മാതാവും എല്ലാം കൃഷ്ണനെന്ന് ജ്ഞാനി ഭാവന ചെയ്ത് സർവത്ര ഭഗവാനെ അനുഭവിച്ചുകൊണ്ട് ജീവിക്കും അല്ലെ. സർവം ബ്രഹ്മമയമെന്ന് കാട്ടിക്കൊടുക്കും. അറിയപ്പെടേണ്ടതും പവിത്രമായ ഓങ്കാരവും എല്ലാം ഭഗവാൻ എന്നറിഞ്ഞിട്ടാണ് ജ്ഞാനി ജീവിക്കുന്നത്. ഇപ്പൊ ജ്ഞാന യജ്ഞം വഴി ബ്രഹ്മഭാവന വികസിക്കുന്നു. ഉപാസകനെ ഭഗവാൻ അനുഗ്രഹിക്കുന്നു. അതാ ഇവിടെ പറയണത്. ഉപാസകന് എന്താണ് അനുഭവിക്കാൻ സാധിക്കുക? അതാ 18, 19 ശ്ലോകങ്ങളില് പറഞ്ഞു തരുന്നത്. ഗതിർഭർത്ര പ്രഭു സാക്ഷി നിവാസ ശരണം സുഹൃത് പ്രഭവ പ്രളയസ്ഥാനം നിദാനം ബീജമവ്യയം. ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശ്രയവും ഉറ്റമിത്രവും ഞാനാകുന്നു. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിന്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെ. പറയാണ്, ലക്ഷ്യവും അതുപോലെ ഭരണകർത്താവ്, പ്രഭു, സാക്ഷി, വാസസ്ഥാനം, ആശ്രയം, ഉറ്റമിത്രം എല്ലാം ഭഗവാനാണ്. സൃഷ്ടിയും സംഹാരവും എല്ലാത്തിന്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഭഗവാൻ തന്നെയാണ് എന്ന് പറഞ്ഞു തരാണ്. അപ്പൊ എല്ലാം ഇനി ഓരോന്നും പറയേണ്ടതില്ല അല്ലെ, എല്ലാം ഭഗവാൻ തന്നെയാണ് എന്ന് പറയാണ്. കൃഷ്ണന്റെ വ്യത്യസ്ത ശക്തി കേന്ദ്രങ്ങളോട് അടുക്കുന്നതും പരോക്ഷമായുള്ള കൃഷ്ണ സാമീപ്യം അത്രേ. പക്ഷെ ഒരാൾ നേരിട്ട് കൃഷ്ണനെ സമീപിക്കുകയാണ് വേണ്ടത്. അത്രയും സമയവും ശക്തിയും നഷ്ടപ്പെടുത്താതെ കഴിക്കാമല്ലോ. ഒരു കെട്ടിടത്തിന്റെ മുകളിലേക്ക് എലിവേറ്റർ ഉപയോഗിച്ച് ഞൊടിയിടയിൽ എത്താമെന്നിരിക്കെ എന്തിന് കോണിപ്പടികൾ ഓരോന്നായി ചവിട്ടിക്കയറണം അല്ലെ? ലിഫ്റ്റ് ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ ലിഫ്റ്റ് ഉപയോഗിച്ചാൽ മതി. ഇപ്പൊ ഭക്തി യോഗം ഈസി പ്രോസസ്സാണ്. മറ്റുള്ള യോഗയൊക്കെ കുറച്ച് ഡിഫിക്കൽട്ട് പ്രോസസ്സാണ്. അതിനേക്കാളും എളുപ്പമുള്ള വഴിയുള്ളപ്പോ അതിലൂടെ നമുക്ക് പോയിക്കൂടെ? സൂര്യന് ചൂട് കൊടുക്കുന്നതും മഴ പെയ്യിക്കുന്നതും എല്ലാം ഭഗവാനാണ്. ഒരിക്കലും നശിക്കാത്ത ചൈതന്യവും അല്ലെ, മൃത്യുവും ഭഗവാനാണ്. ഉണ്മയും ഇല്ലായ്മയും എല്ലാം ഭഗവാനാണ്. 19ാമത്തെ ശ്ലോകം പറയുന്നു, തപാമ്യഹമഹം വർഷം നിഗൃഹ്ണാമൃത്സൃജാമി ച അമൃതം ചൈവ മൃത്യുശ്ച സദസച്ചാഹമർജുന. അല്ലയോ അർജുന, ഞാൻ ഊർജം പ്രദാനം ചെയ്യുന്നു. മഴ പെയ്യിക്കുന്നതും നിർത്തുന്നതും ഞാൻ തന്നെ. ഞാനാണ് അമൃതവും മൃത്യുവും ആത്മാവും ജഡവസ്തുവും എന്നിലാണ്. എല്ലാം ഭഗവാനാണ് എന്ന് പറഞ്ഞു വീണ്ടും ഓരോന്ന് പറഞ്ഞു തരാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ഭീമാകാരമായ വിശ്വരൂപവും ഭഗവാനാണ് അല്ലെ. ഭുജനായിട്ട് ശ്യാമസുന്ദരനായിട്ട് ഓടക്കുഴലൂതി വൃന്ദാവനത്തില് അദ്ദേഹം നടത്തിയ ലീലകള് എല്ലാം ഭഗവാന്റെ ലീലകള് തന്നെയാണ് അല്ലെ. ഈ പ്രപഞ്ച വ്യാപ്തമായിട്ടുള്ള രൂപം അതും ഭഗവാൻ തന്നെയാണ്. എല്ലാം ഭഗവാനാണ് എന്ന് പറഞ്ഞു തരാണ്. സർവത്ര ഭഗവാനെ ദർശിച്ച് ആനന്ദിച്ച് ജ്ഞാനികൾ ജീവിക്കും അല്ലെ. സുഖകാംക്ഷികള് എന്താണ് ചെയ്യണേ? അതാ ഇവിടെ 20ാമത്തെ ശ്ലോകം പറയണത്. ത്രൈവിദ്യാമാം സോമപാപൂതപാപ യജ്ഞൈരിഷ്ട്വാ സ്വർഗതിം പ്രാർത്ഥയന്തേ തേ പുണ്യമാസാദ്യ സുരേന്ദ്രലോകം അശ്നന്തി ദിവ്യാൻ ദിവിദേവ ഭോഗാൻ. സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ച് വേദപഠനം നടത്തുന്നവരും സോമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് എന്നെ തന്നെയാകുന്നു. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യ സുഖങ്ങളെ അനുഭവിക്കുന്നു.
ഇപ്പൊ സ്വർഗീയ സുഖം കാക്ഷിച്ചിട്ട് ഓരോ യജ്ഞം ഒക്കെ ചെയ്യുമല്ലേ? കർമ്മകാണ്ഡത്തിലെ വേദത്തിലെ കർമ്മകാണ്ഡത്തിൽ പറഞ്ഞിട്ടുള്ള ഫലോദിഷ്ട കർമ്മങ്ങളൊക്കെ ചെയ്യും. അങ്ങനെ വേദ പഠനം നടത്തുന്നവരും സോമപാനം ചെയ്യുന്നവരും എല്ലാം മറ്റൊരു തരത്തില് ഭഗവാനെ തന്നെയാണ് ഭജിക്കുന്നത്. പാപഫലങ്ങളിൽ നിന്നൊക്കെ അവര് മുക്തരാവും. എന്നിട്ടോ പുണ്യലോകമായ സ്വർഗത്തിൽ ജീവിക്കാൻ പറ്റും അല്ലെ? അവിടുത്തെ ദിവ്യ സുഖങ്ങളൊക്കെ ആവോളം അനുഭവിക്കാനും പറ്റും. ത്രൈവിദ്യ എന്ന വാക്ക് 3 വേദങ്ങളെ, സാമം, യജുസ്, ഋക്ക്, അതിനെയാണ് കുറിക്കണത് ത്രൈവിദ്യ എന്ന് പറഞ്ഞ. ഈ 3 വേദങ്ങളും പഠിച്ച ബ്രാഹ്മണനെ ത്രിവേദി എന്ന് പറയും. ആരാ ത്രിവേദി? ഋക്ക്, സാമം, യജുസ് അങ്ങനെ 3 വേദങ്ങളും പഠിച്ച ആളാണ് ത്രിവേദി. ത്രൈവിദ്യ എന്ന വാക്ക് ഈ 3 വേദങ്ങളെയാണ് പറയണത്. യഥാർത്ഥ ത്രിവേദികൾ കൃഷ്ണന്റെ ചരണകമലങ്ങളെ ആശ്രയിച്ച് ഭഗവത് പ്രീതിക്കായിക്കൊണ്ട് ശുദ്ധഭക്തി സേവനത്തിൽ ഏർപ്പെടും. അപ്പൊ ത്രിവേദികള് അല്ലെ, ഓരോ നിമിഷവും ഭഗവാനെ അനുഭവിച്ച് ഇവിടം സ്വർഗമാക്കാൻ നമുക്ക് സാധിക്കണം. അല്ലാതെ സ്വർഗപ്രാപ്തിക്കായിട്ട് കർമ്മം ചെയ്യല്ല വേണ്ടത്. അപ്പൊ മരിച്ച് സ്വർഗം കിട്ടുന്നതിലും നല്ലത് ഇവിടെ തന്നെ സ്വർഗമായി ആക്കാൻ സാധിക്കാം അല്ലെ? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ എന്ന് ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. മാതാജി ആ 1 മുതൽ 3 വരെയുള്ള ശ്ലോകങ്ങള് കൃഷ്ണ കഥാശ്രവണം അല്ലേ? അങ്ങനെയല്ലേ പറഞ്ഞു? അതെ. അടുത്തത് കാണിക്കണോ? 4 മുതൽ 10 വരെ അചിന്ത ശക്തി. ഒന്നുകൂടെ കാണിക്കണോ? അതൊന്നുകൂടെ ഒന്ന് കാണിച്ചു. ഞാൻ കുറച്ച് എഴുതി. അത് കഴിഞ്ഞില്ല. ഇത് 1 മുതൽ 3 മുതല് കൃഷ്ണ ഇതാ ഇവിടെ ഉണ്ട്. അവരെ ഐശ്വര്യ ജ്ഞാന അല്ലേ? 3 മുതൽ എന്ത് പറ്റി? അങ്ങനൊക്കെ ഒന്ന് നോക്കിയിട്ടൊന്നും കാര്യമില്ലേ. അഞ്ച് ചോദ്യങ്ങൾ നോക്കിക്കോളൂ. ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എന്താ? അതായത് ആദ്യത്തെ രാജഗുഹ്യ യോഗം. അത് കിട്ടിയില്ല. അതെന്ത് കിട്ടിയില്ലേ? അത് കിട്ടിയില്ലേ മാതാജി? രഹസ്യതരമായിട്ടുള്ള അതൊരു ചാർട്ട് വൈസ് ആയിട്ട് 3 രഹസ്യങ്ങൾ. 3 രഹസ്യങ്ങള്. അതെ. രഹസ്യം അതീവ രഹസ്യം. അതാണോ? അതല്ല, വേറെ പറയുന്നില്ലേ? അതീവ അതാ രാജവിദ്യ, വിദ്യകളില് രാജാവാണ്. അതുപോലെ പരമരഹസ്യമായതാണ്. അതാണ് രാജവിദ്യ, രാജഗുഹ്യ യോഗം.
എന്താണെന്ന് ചോദിച്ചാൽ പരമഹസ്യം. വിദ്യകളില് കിങ് ഓഫ് നോളജുമാണ്, അത്യന്ത രഹസ്യവുമാണ് ആ അറിവ്. അതീവ രഹസ്യമായ ജ്ഞാനമാണ് രാജവിദ്യ, രാജഗുഹ്യ. ഉന്നതവും രഹസ്യവുമായ ജ്ഞാനം. പരമരഹസ്യവും ഉന്നതവും അല്ലെ. വിദ്യകളിലെ രാജാവ് അതീവ രാജാവായിട്ടുള്ളത്. രഹസ്യമായ ജ്ഞാനം അല്ലെ. ഉം. ഭഗവാനെ നേരിട്ട് അതിന്റെ അറിയാനും മഹത്വങ്ങൾ ചോദിക്കണ്ട. പ്രാപിക്കാനും കഴിയും. മഹത്വങ്ങൾ ചോദിക്കുന്നുണ്ട്. മഹത്വം ചോദിച്ചിട്ടുണ്ടോ? രണ്ടാമത്തെ ചോദ്യം, രഹസ്യമായ ജ്ഞാനത്തിന്റെ മഹത്വങ്ങൾ എന്താണ്? മഹത്വം ഇതാ ഇവിടെ പറഞ്ഞിരിക്കണു. ധർമ്മ്യമാണ്, സുസുഖമാണ്, അവ്യയമാണ്. എന്നുവെച്ചാ പരിശുദ്ധം. ധർമ്മത്തിന്റെ പരിപൂർണതയാണ്, സന്തോഷത്തോടെ നിർവഹിക്കാവുന്നതാണ്, ശാശ്വതമാണ്. പിന്നെന്താണ്? അവ്യയം. നശിക്കാത്തതാണ്. അതെ അതെ. രഹസ്യങ്ങളിൽ വെച്ച് ശാശ്വതം എന്നാ എന്റെ വാക്ക്. ശാശ്വതമാണ്, സന്തോഷത്തോടെ ചെയ്യാവുന്നതാണ്, പവിത്രമാണ്, നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നതാണ്. ജ്ഞാനമാണ്. പരിശുദ്ധം, ധാർമ്മികം, നശിക്കാത്തത്, നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നതാണ്, പവിത്രമായതാണ്, ജ്ഞാനങ്ങളുടെ രാജാവ്. അങ്ങനെയൊക്കെ. ധർമ്മ്യമാണ്, സുസുഖമാണ്, അവ്യയമാണ് ഒക്കെ എഴുതാം. അടുത്തത് ഭഗവാനെ ആരാധിക്കുന്ന മൂന്ന് രീതികൾ. ഭഗവാന്റെ കൃതികൾ ആലപിച്ച് നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചിട്ടും ഭഗവാനെ പ്രണമിച്ചും കൊണ്ട് നിരന്തര ഭക്തിയോടെ ആരാധിക്കുകയും ചെയ്തു. സതതം കീർത്തയന്തോ സർവീശ്വരനെ അദ്വിതീയനായും ബഹുരൂപനായും വിശ്വതോമുഖമായിട്ടുള്ള അദ്വിതീയനായും ബഹുരൂപനായും വിശ്വതോമുഖനായും. അതാണ് ഞാൻ വിശ്വരൂപം, ഭിന്നരൂപം, വിശ്വതോമുഖൻ, അദ്വിതീയനായിട്ടുള്ള അദ്വിതീയൻ, ബഹുരൂപൻ. അതാ ഞാൻ വിശ്വരൂപം, ഭിന്നരൂപം, ഭിന്നരൂപം. ഭഗവാനെ ആരാധിക്കുന്ന മൂന്ന് രീതികൾ ഇതാണ് കേട്ടോ. ഒന്നാമത്തെ രീതി എന്താ? ഒന്നാമത്തെ രീതി തികഞ്ഞ കൃഷ്ണാവബോധമുള്ള ആള് അല്ലേ ആരാധിക്കും ഭഗവാനെ എപ്പോഴും സതതം. മഹാത്മാവ് അല്ലെങ്കിൽ കൂടി പല വിധത്തിലും കൃഷ്ണനെ ആരാധിക്കുന്ന ചിലരാണ് സുഹൃതികള്, 4 പേര്. പിന്നെയോ അവർക്ക് താഴെയുള്ള ലെവലിലുള്ളവരോ ഏതെങ്കിലും ഒരു രൂപം ആരാധിക്കും അല്ലേ. ചിലപ്പോ ചിലര് വിശ്വരൂപത്തെ ആരാധിക്കും, മറ്റു ചിലരോ രണ്ടും ഒന്നാണെന്ന്, താനും ഭഗവാനും ഒന്നാണെന്നുള്ള ആരാധന ചെയ്യും. അവര് ഏറ്റവും താഴ്ന്ന ലെവലിലുള്ളവരാണ് എന്ന് പറയാണ്. ഏകരൂപം. ഭഗവാനെ ഏതെങ്കിലും ഭാവനം ചെയ്ത് അതിനെ ആരാധിക്കും. ഭഗവാന്റെ വിശ്വരൂപത്തെ ആരാധിക്കും. ഇതാണ്ട് ഇവിടെ കിടപ്പുണ്ട്. അതിനെ പാനം ചെയ്ത് അതിനെ വിശ്വരൂപത്തെ ആരാധിക്കുന്നു. അത് 3 അല്ലയോ? മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. ഭഗവാനും താനും ഭിന്നനാണ്. അതെന്തി? അത് ഒന്നാണെന്ന്, ഞാനും ഭഗവാനായി മാറുന്ന ധരിക്കണവര്. നമ്മളങ്ങനെ പറയില്ല. നമ്മളെപ്പോഴും ഭഗവാൻ ഏറ്റവും മുകളിൽ വിഭുവാണ്. നമ്മള് അണുവാണ്, ഭഗവാന്റെ ദാസരാണ്, ഭഗവാൻ യജമാനനാണ്. വൈഷ്ണവര് അങ്ങനെയാ ചിന്തിക്കണേ. അല്ലാത്ത ചിലവരുണ്ട് ജ്ഞാനികള് എന്നൊക്കെ പറയും. അവര് പറയും നമ്മളും ഭഗവാനായി മാറും എന്ന് പറയും. ഞാനും ഭഗവാനും ഒന്നാണ് എന്നൊക്കെ അവര് ചിന്തിക്കും. അടുത്തത് ഇനി ത്രൈവിദ്യ. സാമ, ഏജസ്, കുറിക്കുന്ന 3 വേദങ്ങളെ. ഋഗ്, യജുർ, സാമം.
അതെ. സാമം യജുർവേദം സാമവേദം. 3 വേദങ്ങളെ കുറിക്കുന്നതാണ് ത്രൈവിദ്യ അല്ലേ? അടുത്തത് ത്രിവേദി. ആരാണ് ത്രിവേദി? 3 വേദം വേദങ്ങൾ പഠിച്ചവർ. ആ, അവര് ഭഗവാന്റെ ചരണകമലങ്ങളെ ആശ്രയിച്ചിട്ട് ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്ന കൂട്ടരാണ് ത്രിവേദികള് അല്ലെ? 3 വേദം പഠിച്ചിട്ടുള്ളവര്. പുരോഹിതർ. ഹരേ കൃഷ്ണ. അത്രയല്ലേ ഉള്ളൂ ഇന്ന്? നാളെ അല്ലേ ബാക്കി? അവരുടെ ഇനി 23. ബാക്കി നാളെ അല്ലേ? അതെ അതെ. ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?